പന്ത്രണ്ടാം ദിവസം ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ, ക്രൂശിതൻ്റെ സ്നേഹിതൻ, സകല ആത്മീയ ജ്ഞാനവും സമ്പാദിക്കേണ്ട പുസ്തകമാണ് യേശോയുടെ കുരിശ് എന്ന് പറഞ്ഞ് ക്രൂശിതനായ യേശോയ്ക്ക് അനുരൂപനാകാൻ നിരന്തരം അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. ശത്രുക്കളോട് പൊറുക്കുക, സഹനങ്ങളെ രക്ഷാകരമാക്കുക, അതിലൂടെ യേശുവിൻ്റെ സഹനങ്ങളോട് യോജിക്കുക, സ്വജീവൻ നൽകാൻ മാത്രം താഴ്ന്നിറങ്ങിയ ദൈവപുത്രൻ്റെ എളിമയിലേക്ക് വളരുക, അനുസരണമെന്ന പുണ്യത്തിൻ്റെ ആഴവും അർത്ഥവും കണ്ടെത്തുക, ലോകത്തിൻ്റെ നശ്വരത, ശരീരത്തിൻ്റെ ക്ഷണികത, ഇതെല്ലാം ക്രൂശിതനായ യേശോയെ ധ്യാനിച്ച ഊക്കനച്ചൻ ക്രൂശിതനിൽ കണ്ടെത്തി. തൻ്റെ ജീവിതത്തിൽ വ്യതിയാനങ്ങൾ വരുത്താൻ കഠിന പ്രയത്നം ചെയ്തു. യേശുവിൻ്റെ സഹനങ്ങളെ ആശ്ലേഷിക്കുവാനുള്ള ഉത്കടമായ ആഗ്രഹത്തോടെ അദ്ദേഹം പറയുന്നു, യേശുവേ, അങ്ങയുടെ കുരിശിൽ വലിയൊരു പങ്ക് എനിക്ക് നൽകണമേ. അങ്ങയോടുകൂടെ സഹിക്കാതെ ഞാൻ എങ്ങനെ അങ്ങയെ സ്നേഹിക്കും? ആത്മാക്കൾക്ക് വേണ്ടി ജോലി ചെയ്യാനുള്ള ആഗ്രഹത്തെ കൂടുതൽ ആഴപ്പെടുത്തുന്നത് യേശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നാണ്. നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനത്തെ പറ്റിയുള്ള ധ്യാനം കണ്ണീർ പ്രവാഹത്തിലാണ് അവസാനിച്ചത്. ഈ ധ്യാനത്തിലൂടെ ആത്മാക്കൾക്ക് വേണ്ടി എന്നെ തന്നെ വ്യയം ചെയ്യണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ആഴമായി പതിഞ്ഞു. എന്നോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് സ്വയം മരണത്തിന് വിട്ടുകൊടുത്തു. യേശുവിനോടുള്ള സ്നേഹത്താൽ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ജോലി ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഊക്കനച്ചൻ തൻ്റെ മക്കളെ ക്രൂശിതനായ യേശോയെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. നമ്മുടെ മൂന്ന് വ്രതങ്ങൾ യേശോയുടെ ആണികളെയും നമ്മുടെ നിയമങ്ങൾ കയറിനെയും സൂചിപ്പിക്കുന്നു. ഇവകളാൽ നാമം യേശോയുടെ കുരിശിനോട് ചേർത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവ എത്ര നിഷ്കർഷയോടെ പാലിക്കുന്നുവോ അത്രയും ഉറപ്പോടെ നാമം യേശോയുമായുള്ള ബന്ധം മുറുകുന്നു. തൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളെ മധുരമാക്കി പകർത്തി കുരിശിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് യേശുവിൻ്റെ സഹനത്തിൽ പങ്കുചേരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒപ്പം ജീവിതത്തിലെ നിർണായകമായ അനുഭവങ്ങളെ പ്രത്യാശയോടെ അഭിമുഖീകരിക്കുവാനുള്ള ആധ്യാത്മിക പരിശീലനം ക്രൂശിതനിൽ നിന്നും സ്വന്തമാക്കി. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ യേശോയെ അങ്ങയുടെ സഹനത്തിൽ പങ്കുചേർന്ന് അനുദിന സഹനങ്ങളെ രക്ഷാകരമാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്ദി.